ഹേയ് ഫ്രണ്ട്സ്, തേനീച്ചകൾക്ക് മനുഷ്യരുടെ മുഖം തിരിച്ചറിയാൻ കഴിയുമെന്ന് അറിയാമോ? പക്ഷേ അവ മനുഷ്യരെ നമ്മളെപ്പോലെ തിരിച്ചറിയുന്നില്ല. നമ്മൾ ഒരു മുഖത്തെ മുഴുവൻ ഒരു ചിത്രമായി തിരിച്ചറിയുമ്പോൾ തേനീച്ചകൾ മുഖത്തിലെ വിവിധ ഭാഗങ്ങളുടെ സ്ഥാനവും അവ തമ്മിലുള്ള ക്രമവും പോലുള്ള ദൃശ്യപാറ്റേണുകൾ പഠിക്കുകയാണ് ചെയ്യുന്നത്. ശാസ്ത്രജ്ഞർ നടത്തിയ പരീക്ഷണങ്ങളിൽ വ്യത്യസ്ത മനുഷ്യരുടെ മുഖചിത്രങ്ങൾ തേനീച്ചകൾക്ക് കാണിച്ചു. പരിശീലനത്തിലൂടെ ഒരു പ്രത്യേക മുഖചിത്രത്തെ ഒരു പ്രത്യേക പ്രതിഫലവുമായി ബന്ധിപ്പിക്കാൻ അവയ്ക്ക് കഴിഞ്ഞു. പിന്നീട് പുതിയ മുഖചിത്രങ്ങൾ കാണിച്ചപ്പോഴും മുമ്പ് പഠിച്ച മുഖചിത്രവും മറ്റൊരു മുഖചിത്രവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ അവയ്ക്ക് കഴിഞ്ഞു. അതായത് തേനീച്ചകൾക്ക് മനുഷ്യരെ നമ്മളെപ്പോലെ വ്യക്തികളായി തിരിച്ചറിയുന്നു എന്ന് പറയാനാവില്ല. പകരം മുഖത്തിലെ പ്രധാന സവിശേഷതകളുടെ ക്രമവും അവ തമ്മിലുള്ള ദൃശ്യബന്ധങ്ങളും പഠിച്ചാണ് മുമ്പ് കണ്ട മുഖചിത്രവും പുതിയ മുഖചിത്രവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയുന്നത്. ഇത്തരം കൗതുകകരമായ അറിവുകൾക്കായി ഫാക്ട് വേഴ്സ് മലയാളം സബ്സ്ക്രൈബ് ചെയ്യൂ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. താങ്ക് യു.